ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ക്രിപ്റ്റോ മാസ്റ്റർ കമ്മ്യൂണിറ്റി. അപ്പോൾ പോസ്റ്റ് നമ്പർ 87 കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രോബിറ്റ് ഗ്ലോബൽ എക്സ്ചേഞ്ചിൽ ഒരു എയർ ഡ്രോപ്പാണ്, GLK ടോക്കനാണ് അതിൽ ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ ഒരു 4 ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ GLK ടോക്കന് ഏൺ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഇവൻറ്റ് പീരീഡ് എന്ന് പറയുന്നത് ഫെബ്രുവരി 21 മുതൽ മാർച്ച് 6 വരെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ വില ഓൾറെഡി 0.0003 ഓൾ ടൈം ആയി കടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ നല്ല ഡൗണിലാണുള്ളത്, മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ഇവൻ്റ് എന്ന് പറയുന്നത്, ആദ്യത്തെ ഇവൻ്റ് എന്ന് പറയുന്നത് ഇതുവരെ അക്കൗണ്ട് എടുക്കാത്തവർക്കാണ്, അതായത് പുതിയ യൂസേഴ്സിനാണ്. അപ്പോൾ പുതിയ യൂസേഴ്സ് അക്കൗണ്ട് എടുത്തിട്ട് മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 40,000 GLK ടോക്കന് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതാണ് ആദ്യത്തേത്. KYC ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ KYC റിക്വയർഡ് എന്ന് പറയുന്നില്ല. അപ്പോൾ KYC ചെയ്തില്ലെങ്കിലും ഈ 40,000 GLK ടോക്കന് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഇൻവൈറ്റിൻ്റെ ടാസ്ക്കാണ്. അതായത് നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവർ പുതിയ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തിട്ട് മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് 40,000 GLK ടോക്കനും അതേപോലെ നമുക്ക് 40,000 GLK ടോക്കനും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അവരും KYC ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ KYCൻ്റെ ഇത് പറയുന്നില്ല. അപ്പോൾ ചെയ്യുന്നവർ ചെയ്യാം, ചെയ്യാതിരിക്കുന്നവർ ചെയ്തില്ലെങ്കിലും പിന്നെ ഈ GLK ടോക്കന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് മാർച്ച് 6 കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുകൂടാതെ മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത്, ഇതിൽ അവർ കുറച്ച് സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. അത് ഫോളോ ചെയ്യുക. പിന്നെ ഇവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഫോമിൻ്റെ, ഫോം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. എന്നാലും ഒരു 20,000 GLK ടോക്കന് അഡീഷണലായിട്ട് ലഭിക്കുന്നതായിരിക്കും എല്ലാവർക്കും. അതേപോലെ ടാസ്ക് 4 എന്ന് പറയുന്നത് ഗൂഗിളിൽ ഈ പ്രോബിറ്റ് ഗ്ലോബൽ എക്സ്ചേഞ്ച് സെർച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ട്വിറ്ററിൽ പോയിട്ട് പിന്നീട് മെസ്സേജ് റീട്വീറ്റ് ചെയ്യുക. ശേഷം ഒരു കമൻ്റ് ഇട്ടിട്ട് അത് കമൻറ്റിനെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഈ ഫോമിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ 20,000 GLK ടോക്കന് എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുകൂടാതെ തന്നെ ഇതിൽ റെഫർ ചെയ്തിട്ട് ടോപ്പിൽ വരുന്നവർക്ക് 50 USDT അതുപോലെ 30 USDT അങ്ങനെ ടോപ്പിൽ വരുന്ന 3 പേർക്ക് അഡീഷണലായിട്ട് USDT ലഭിക്കുന്നതായിരിക്കും. 2022 ജനുവരിയിൽ പുതിയതായിട്ട് പോസ്റ്റ് 1 മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ജനുവരിയിൽ ഏകദേശം 50 പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ 80% റിവാർഡ്സ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചെയ്തവർ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ടെലിഗ്രാമിൽ പോയിട്ട് ആ പോസ്റ്റിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ പ്രൂഫ് അവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് നോക്കാം. അതുകൂടാതെ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അതിൽ പോയിട്ട് ജോയിൻ ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങൾ ക്രിപ്റ്റോയിൽ പുതിയതായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോനെ കുറിച്ചിട്ട് കൂടുതൽ അറിയില്ല, അക്കൗണ്ട് എടുക്കാനൊക്കെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണൽ വന്ന് ചോദിച്ചാൽ മതി. 4 അഡ്മിൻസ് ഉണ്ട്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ ചാനലിലെ ജനുവരിയിലെ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ 80% റിവാർഡ്സ് ലഭിച്ചിട്ടുണ്ട്. ഏകദേശം $300 ഒരു മാസത്തെ വരുമാനവും വന്നിട്ടുണ്ട്. ഫെബ്രുവരിയിൽ നോക്കുകയാണെങ്കിൽ കൂടുതലും പോസ്റ്റിൻ്റെ ഇവൻറ്റ് പീരീഡ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഇവൻറ്റ് പീരീഡ് കഴിയാത്ത പോസ്റ്റ് നോക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എല്ലാം ഇൻവെസ്റ്റ് ലെസ് ആയിട്ടുള്ള പോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്, എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക.